വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ജാക്കു ഞങ്ങൾ ഈവനിങ്ങിൽ മുകളിലേക്ക് ടെറസിൻ്റെ മീതെ കയറിയിട്ട് നടക്കാനായിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നടക്കാറുണ്ട്. ഈവനിങ്ങിൽ ടെറസിൻ്റെ മീതെ നടക്കും കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ഓടോകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് കടിച്ച് പൊട്ടിക്കുക, പിന്നെ കുറുമ്പ് കാണിക്കലല്ലേ ഇവളുടെ പണി. അപ്പോൾ അവൾ കടിക്കണ ഓടോ ഒന്ന് ഞാൻ മേടിച്ചു. അപ്പോൾ അത് ചാടി മേടിക്കാണ് അവൾ. അപ്പം ജാക്കു കൂടെ ഉണ്ട് കേട്ടോ. പക്ഷെ അവൻ ഒതുങ്ങി എവിടെയെങ്കിലും നിൽക്കുള്ളൂ. അവരുടെ കളിയൊക്കെ കണ്ടിട്ട് നമുക്ക് നടക്കാൻ നല്ല സുഖം കേട്ടോ. വൈകിട്ടുള്ള നേരം 5 മണി ഒക്കെ ആയിട്ടുണ്ട് ടൈം. ആ സമയത്ത് വെയിലൊക്കെ ആറിയ ടൈമാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ മുകളിൽ പ്ലാവും അതൊക്കെ ഉള്ള കാരണം നല്ലൊരു തണവും ഉണ്ട്, കാറ്റും ഉണ്ട്. അപ്പോൾ ഇവരും കൂടി നടക്കുമ്പോൾ നല്ലൊരു രസമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് എടുക്കാൻ തോന്നിയപ്പോൾ എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, താങ്ക് യു. കാലത്ത് 5 മണിക്ക് അയച്ചിടും.